സൂപ്പർസ്റ്റാറായിട്ട്. ഭാഷയും സാഹിത്യത്തെയൊക്കെ കൈകാര്യം ചെയ്താൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട എന്നാണ് ഒരു വിഭാഗം, സാംസ്കാരിക രംഗത്തെ ഒരു വിഭാഗം പറയുന്നത്. അങ്ങനെ സുകുമാർ അഴീക്കോടിനെ തളച്ചിടാൻ പറ്റുമോ? അവർക്ക് എതിരായിട്ട് എൻ്റെ അഭിപ്രായം വരുമ്പോൾ എന്നെ സൈലൻസ് ചെയ്യാനുള്ള വളരെ മനോഹരമായ ഒരു പരിപാടിയായത്, ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മേഖല വേറെയാണല്ലോ, ഇതല്ലല്ലോ. എൻ്റെ മേഖല ഞാൻ 65 കൊല്ലം മുമ്പ് തീരുമാനിച്ചായിരുന്നു. ഒരു 20-22 വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ സാഹിത്യത്തിലും, അന്ന് ഞാൻ കോൺഗ്രസ്സിലായിരുന്നു, വളരെ ചെറുപ്പത്തിലാണ് ഞാൻ പാർലമെൻറ്റ് മെമ്പറായിട്ട് മത്സരിച്ചത്. പിന്നെ അതെല്ലാം വിട്ടു. പക്ഷെ അപ്പോഴും ഞാൻ ഈ ജനങ്ങളുടെ താല്പര്യത്തിൽ വിപരീതമായിട്ട് നിൽക്കുന്ന ഏത് ശക്തിയെ എതിർത്തിരുന്നു. അതിനെനിക്ക് പ്രേരണ നൽകിയത് ഈ വാഗ്ഭടാനന്ദൻ്റെ അനീതിയോട് എതിർപ്പെന്നുള്ളൊരു പ്രയോഗമുണ്ട് അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ മുഖപത്രത്തിൻ്റെ മുഖവാക്യമായിട്ട്. അത് ചെറുപ്പത്തിൽ ആത്മവിദ്യാകാരണം തലശ്ശേരിക്കാരെ ഓർമ്മയുണ്ട്. അതിപ്പോഴും എൻ്റെ മനസ്സിൽ അനീതി, അത് ഗീതയിൽ പറയുന്ന അതാണ്, അധർമ്മം വരുമ്പോൾ മിണ്ടാതിരിക്കരുത് എന്ന്. അപ്പം സിനിമയിൽ ഇങ്ങനെ പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് മനസ്സിലായില്ല. പക്ഷേ ഞാൻ മൂവാറ്റുപുഴ ഒരാഴ്ച 5-10 ദിവസം മുമ്പാണ് ഈ ഒരു സാംസ്കാരിക സമ്മേളനം, അന്ന് തിലകൻ അവിടെ വന്നിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതോ രണ്ടാമത് കാണുന്നതോ ആയിരിക്കും. എനിക്ക് ഒരു പരിചയമില്ല, വല്ലവരുമായിട്ടും പഴയവരുമായിട്ടും നല്ല പരിചയമായിരുന്നു. നസീറിനെ, പ്രേം നസീറിനെ അറിയും, സത്യനെ അറിയും, മധു, ഉമ്മർ, ഇവരെല്ലാം നല്ല പരിചയമാണ്. ഇപ്പോൾ ഉള്ളവരിൽ മമ്മൂട്ടിയായിട്ട് എനിക്ക് അങ്ങനൊരു പുസ്തകം ഞാൻ പ്രകാശിപ്പിച്ചിരുന്നു. മമ്മൂട്ടിയായിട്ട് മറ്റേ ലാലൊന്നുമായിട്ട് ഒരു ബന്ധവുമില്ല. മാഷ് ഈ വിവാദത്തിലേക്ക് വന്നു പെട്ടതാണോ, അല്ലെങ്കിൽ മാഷിന് എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടോ? ഇല്ല, വന്നു പെട്ട ഞാൻ പറഞ്ഞില്ലേ, മൂവാറ്റുപുഴ ഒരു CPI എറണാകുളം ജില്ലാ സമ്മേളനത്തിൻ്റെ സാംസ്കാരിക പരിപാടി. അപ്പോൾ അത് പിന്നെ എല്ലാവരും എന്നെ വിളിക്കും സാംസ്കാരിക സമ്മേളനം. അപ്പോൾ അന്ന് അവിടെ ചെന്നപ്പോൾ ഹോട്ടലിൽ ഇദ്ദേഹമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അവശനാണ് ഈ ഇതൊക്കെ എന്നൊന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. പിന്നെ അദ്ദേഹം സംസാരിച്ചു, ഒരു ക്യൂറിയോസിറ്റി ഉണ്ടാവില്ല. അപ്പോഴും ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഇതിങ്ങനെ കൊണ്ടുവന്നത്, അത് അങ്ങോട്ട് പോലും അറിയില്ല ഞാനിത് പറയുന്നേ. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ അങ്ങ് ഒരു കരയുന്നുണ്ടായിരുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വന്ന്. വലിയ യോഗമായിരുന്നു, ഭയങ്കര അപ്ലോസും ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിറ്റേന്ന് ഞാൻ തിരുവനന്തപുരത്ത് പോയി, കൊല്ലത്ത് വരുന്ന അവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് വരുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ ലാലിൻ്റെ. അപ്പോൾ അങ്ങോട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കലാപരമായ വ്യക്തിത്വവും പ്രശസ്തിയും വാണിജ്യത്തിന് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നൊന്ന് പറഞ്ഞിരുന്നു കലാകാരൻ. അതൊരു വലിയ താഴ്ചയാണ്, ആധുനിക കാലത്ത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്നോട് അന്ന് പറഞ്ഞു, ഈ ഗോൾഫ് കളിക്കുന്ന ടെഡ്ഡി വുഡ്സും പിന്നെ അമിതാഭ് ബച്ചനും ഒക്കെ ഇങ്ങനെ വ്യവസായത്തിൽ, ഞാൻ പറഞ്ഞു അതൊക്കെ അവർ വേണമെങ്കിൽ മോഹൻലാലിനെ ഉപയോഗിച്ചു ഉദ്ധരിച്ചു എന്ന് വരും. ഇതിലൊന്നും കഥയില്ല, അവരൊന്നും ഒരു നമുക്കൊരു വലിയ മാതൃകകളല്ല. നിങ്ങൾ നിങ്ങളുടെ അറിവും സംസ്കാരവും മനസാക്ഷിയും വെച്ചിട്ട് ചിന്തിക്കും. ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു വലിയ പ്രശംസയും അതിൻ്റെ ഒരു അംഗീകാരവും നിങ്ങൾ സ്വന്തം താല്പര്യം മാത്രമുള്ള ഒരു കച്ചവടത്തിന് ഉപയോഗിക്കുന്നത് ന്യായമാണോ? അത് ഒരു ജനങ്ങളോടുള്ള ഒരു അവഹേളനവും വഞ്ചനയോ അല്ലേ? അതാണ് അദ്ദേഹത്തിനെ വിഷമിപ്പിച്ചത്. അല്ല, അതിനുള്ള മറുപടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഒരുപാട് ഒരുപാട് സമൂഹത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു മറുപടിയാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന ഇപ്പോൾ എന്നെ പോലെയുള്ള അധികം കാശില്ലാത്തവർ പോലും നമ്മൾ സഹായിക്കുന്നുണ്ട്. അതൊന്നും പുറത്തു പറയാൻ കൊള്ളില്ല. ഇവർക്ക് പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ ജോലിയുടെ മഹത്വവും പ്രയാസവും ഒരു വശത്തും പ്രതിഫലത്തിൻ്റെ വലിപ്പവും നോക്കിയാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ഇവരാണ്. മേലേക്കടയിലുള്ളവരായിരിക്കാം, എങ്കിലും അതുണ്ടല്ലോ. ഇവിടെ മഹാകവി വള്ളത്തോള് ഒരു കവിത എഴുതി അയച്ചാലും അദ്ദേഹം ഉള്ള കാലത്ത് 20 രൂപയോ 25 രൂപയോ കൊടുത്തു. ഇപ്പോഴാണെങ്കിൽ കവിതയ്ക്ക് മഹാകവി വള്ളത്തോളാണെങ്കിൽ ചിലപ്പോൾ 1000 രൂപ കൊടുത്തു. ഞാനിപ്പോൾ ഈ ഗദ്യം എഴുതുന്നവരിൽ ഏറെക്കുറെ മുമ്പിൽ നിൽക്കുന്ന ഒരാളല്ലോ, അല്ലെ, കുറേ കാലമായല്ലോ. ഞാനൊരു ലേഖനം എഴുതിയാൽ മാക്സിമം ആവറേജ് 1500 രൂപയാണ് തരുന്നത്. ഈ ആത്മകഥ എഴുതുമ്പോഴാണ് അത് പിന്നെ വളരെ റെയർ ആയതുകൊണ്ട് അവർ കുറച്ച് അധികം തരുന്നുണ്ട്.
പിന്നെ പ്രസംഗത്തിന് പ്രതിഭ, ഇതൊക്കെയാണ് നമ്മുടെ എന്തൊരു ചെറിയ മനുഷ്യരാണ്. മാഷിന് അസൂയാണെന്ന് പറയുന്നത്. അതെ, എനിക്കത് പത്മനാഭൻ പറഞ്ഞു, എനിക്ക് അസൂയാണ്. അസൂയാണെങ്കിൽ എനിക്ക് മോഹൻലാലിൻ്റെ അസൂയപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ മോഹൻലാലിനേക്കാളൊക്കെ എത്രയോ കാലമായിട്ട് ഈ പബ്ലിക് സ്റ്റേജിലുള്ള ആളാണ്. പിന്നെ മോഹൻലാലിൻ്റെ മാതിരി ടിക്കറ്റ് വാങ്ങിയിട്ട് എൻ്റെ പ്രസംഗം കേൾക്കാൻ വരുന്നവരില്ല. ജനങ്ങൾ വരികയാണ്, ഇഷ്ടത്തിന് വരികയാണ്. അതുകൊണ്ട് എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പ്രതീക്ഷിച്ചതിലധികം എനിക്ക് സമുദായത്തിൻ്റെ വലിയ അംഗീകാരമുണ്ട്. അല്ല, ഇടയ്ക്ക് ഒരു ഒരു പേഴ്സണൽ അറ്റാക്കിലേക്ക് പോയല്ലോ. അത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പറ്റി പറഞ്ഞതല്ല, അപ്രസക്തമാണ്. കാരണം ഈ തിലകൻ ഇഷ്യൂ തീർന്നാലും ഞാനിത് പറയും. കാരണം ഇത് വേറൊരു ഇഷ്യൂ ആണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്, ലേഖനം എഴുതിയിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നതിനെപ്പറ്റി. ടെൻഡുൽക്കർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കളിക്കാരനാണ്. പക്ഷേ അങ്ങ് ഒരു ഈ പരസ്യത്തിൽ ഒരു സെക്കൻഡൊക്കെ മുഖം കാണിക്കും, ആവശ്യമില്ലാത്തതാണ് അദ്ദേഹത്തിന്. അപ്പം അത് അവർ വളരെ ഇടിയുകയാണ് അത് എന്നാണ് എൻ്റെ ഒരു ധാരണ. അതുകൊണ്ട് ഞാനത് എപ്പോഴും പറയും, അതൊരു മൂല്യച്യുതിയാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ടത് ഈ സിനിമാ കലാകാരന്മാരുടെ അന്തഃഛിദ്രമുണ്ടല്ലോ, അത് സിനിമാ കലയ്ക്ക് ദോഷം ചെയ്യും. സംഘടന വരുന്നത് എപ്പോഴും ഈ കലാകാരന്മാർക്ക് ബാഹ്യ ലോകത്ത് നിന്ന് എന്തെങ്കിലും എതിര് വരുമ്പോൾ അത് നേരിടാനാണ് സംഘടന. കലാകാരന്മാർ തന്നെ ഭിന്നിപ്പിക്കാനും ചിലരെ വലുതാക്കാനും ചിലരെ തൊഴിക്കാനും ഉള്ളതല്ല സംഘടന. അല്ല, അതേസമയം ഒരു സംഘടനക്ക് അതിൻ്റെതായിട്ടുള്ള അച്ചടക്കമുണ്ട്. ആ അച്ചടക്കം തിലകൻ ലംഘിച്ചു എന്നാണ് ഈ അച്ചടക്കം. അതെ, ഈ അച്ചടക്കം എന്നൊക്കെ പറയുന്നത് ഇത് ഇപ്പോഴും ഈ അച്ചടക്കം ലംഘിച്ചു എന്ന് പറയുന്നത് കൊണ്ട് സംഘടനയുടെ ജീവിതം അസ്തിത്വം തന്നെ തകരാറിലായി. ഈ അച്ചടക്കം എന്നൊക്കെ പറയുന്നതില്ലേ, അത് അധികാരത്തിലിരിക്കുന്നവർ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഉപയോഗിക്കാവുന്ന ഒരു തുരുപ്പ് ചീട്ടാണ്. അത് ദാക്ഷിണ്യത്തോടുകൂടിയും അന്യനെപ്പറ്റിയുള്ള ബോധത്തോടെ, ഞാനൊരു പ്രസിഡൻ്റാണ്, ഞാൻ പറഞ്ഞത് അംഗീകരിച്ചില്ല, അങ്ങനെയൊക്കെ വരുമ്പം കലാകാരന്മാർക്ക് അവർക്ക് വളരെ സ്വതന്ത്ര വീക്ഷണവും പെരുമാറ്റവും സമ്പ്രദായവും ഒക്കെ ഉള്ളവരാണ്. ഒരു എലിമെൻ്റ് ഓഫ് എക്സെൻട്രിസിറ്റി കലാകാരന്മാരിൽ കാണും. അത്തരം ആളുകളെ അത് സംഘടനക്കാർ അതിനെ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. അതുകൊണ്ട് പട്ടാളത്തിൻ്റെ അച്ചടക്കമാണോ ഒരു കലാസംഘടനയിൽ? അച്ചടക്കം എന്നൊക്കെ പറയുന്നത് വ്യക്തിപരമായി വളരെ സ്വഭാവദോഷമൊക്കെ വരുമ്പം അതൊക്കെ ഒരു അച്ചടക്കം. അല്ലാതെ അദ്ദേഹം മറുപടി പറഞ്ഞില്ല. ഇതൊക്കെ അതും 10-75 വയസ്സുള്ളൊരു മനുഷ്യനെ പറ്റി. ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ഞാനെന്ന് പറഞ്ഞ പോലെ ഇവർ താരങ്ങളാണെങ്കിൽ ആ ആകാശം ഒരുക്കാൻ ശ്രമിച്ചവരിലും